ಇವತ್ತಿನ ಪತ್ರಿಕಾಗೋಷ್ಠಿಯನ್ನು ನಡೆಸುತ್ತಿರುವವರು ನಮ್ಮ ಭಾರತೀಯ ಜನತಾ ಪಾರ್ಟಿಯ ರಾಷ್ಟ್ರೀಯ ಉಪಾಧ್ಯಕ್ಷರು, ಅದೇ ರೀತಿ ಹಜ್ ಕಮಿಟಿಯ ಚೇರ್ಮನ್, ಅದೇ ರೀತಿ ಮಾಜಿ ಸಂಸದರು ಆಗಿರ್ತಕ್ಕಂಥ ಅಬ್ದುಲ್ ಭಟ್ಟಿ ಅವರನ್ನು ಒಂದು ಪತ್ರಿಕಾಗೋಷ್ಠಿಗೆ ಪ್ರೀತಿಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತ ಮಾಡ್ತಿದ್ದೇನೆ. ಹಾಗೆ ಮಂಗಳೂರು ಮಂಡಲದ ಪರವಾಗಿ ಅವರಿಗೆ ಪ್ರೀತಿಪೂರ್ವಕವಾದಂಥ ಸ್ವಾಗತವನ್ನು ಕೊಡ್ತಿದ್ದೇನೆ. ಅದೇ ರೀತಿ ಇವತ್ತಿನ ಪತ್ರಿಕಾಗೋಷ್ಠಿಯಲ್ಲಿ ನಮ್ಮ ಮಂಡಲದ ಅಧ್ಯಕ್ಷರಾಗಿರ್ತಕ್ಕಂಥ ಚಂದ್ರಸ್ ಪಂಡಿತ್ ಅವರು ಉಪಸ್ಥಿತಿ ಇದ್ದಾರೆ. ಹಾಗೆ ನಿರ್ಮಾಣ ಸಮಿತಿಯ ಸಂಚಾಲಕರಾಗಿರ್ತಕ್ಕಂಥ ರವೀಂದ್ರ ಶೆಟ್ಟಿ ಉಳಿದೊಟ್ಟವರು ಉಪಸ್ಥಿತಿ ಇದ್ದಾರೆ. ಹಾಗೆ ನಮ್ಮ ಕಾಸರಗೋಡಿನ ಜಿಲ್ಲಾಧ್ಯಕ್ಷರು, ಈ ಒಂದು ಮಂಡಳದ ಪ್ರವಾಸಿ ಪ್ರಮುಖರಾಗಿರ್ತಕ್ಕಂಥ ಕುಂಟಾರು ರವೀಶ್ ತಂತ್ರಿ ಅವರು ಉಪಸ್ಥಿತಿ ಇದ್ದಾರೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಮಂಡಳದ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿಯಾಗಿರ್ತಕ್ಕಂಥ ಹೇಮಂತ್ ಶೆಟ್ಟಿ ಉಪಸ್ಥಿತಿ ಇದ್ದಾರೆ. ಹಾಗೆ ರಾಜ್ಯ ಅಲ್ಪಸಂಖ್ಯಾತ ಮೋರ್ಚಾದ ಕಾರ್ಯಕಾರಿಣಿ ಸದಸ್ಯರಾಗಿರ್ತಕ್ಕಂಥ ಫಜಲ್ ಹಸೀಗೋಳಿ ಅವರು, ಅದೇ ರೀತಿ ಕಾರ್ಯಕಾರಿಣಿ ಸದಸ್ಯರಾಗಿರ್ತಕ್ಕಂಥ ಸಿರಾಜುದ್ದೀನ್, ಹಾಗೆ ಅಶ್ರಫ್ ಹರೇಕಲ್ರವರು ಇವತ್ತಿನ ಈ ಪತ್ರಿಕಾಗೋಷ್ಠಿಯಲ್ಲಿ ಉಪಸ್ಥಿತರಿದ್ದಾರೆ. ಇವತ್ತಿನ ಈ ಒಂದು ಪತ್ರಿಕಾಗೋಷ್ಠಿಯನ್ನು ನಮ್ಮ ಅಬ್ದುಲ್ ಭಟ್ಟಿ ಅವರು ಈಗ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ലാസ്റ്റ് ഫ്യൂ ഡേയ്സ് I visited some part of Karnataka. The ground level trend is very clear. There is no anti-impungency. The people already decided vote for BJP. Everywhere Modi wave is going on. ഇന്ന് കാലത്ത് മാംഗ്ലൂരിലെ പഴയ ഉള്ളാൾ മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനത്തിനു വേണ്ടി യാത്ര ചെയ്തപ്പോൾ വളരെ ആവേശകരമായിട്ടുള്ള അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പോലും അതിശക്തമായ വികാരം നുരഞ്ഞു പൊന്തുകയാണ്. ഈ പഴയ ഉള്ളാൾ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, മാംഗ്ലൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ജനങ്ങൾ UT ഖാദറിനെ എതിരായിട്ട് വലിയ വികാരം പ്രകടിപ്പിക്കുകയാണ്. കാരണം UT ഖാദറിൻ്റെ കുടുംബം, അച്ഛനും മകനും ഇവിടെ പരിവാർ ഭരണമായിരുന്നു. അദ്ദേഹം 18 കൊല്ലം MLA ആയി, 2 തവണ മന്ത്രിയായി. ഇവിടെ ഒരു ഡെവലപ്മെൻറ്റും ഇല്ല, വട്ടപൂജ്യമാണ്. ഇവിടെ ഒരു കാര്യമേ ചെയ്തിട്ടുള്ളൂ, UT ഖാദർ ഇവിടെ ലൂട്ടി ഖാദർ ഈ നാടിനെ MLA ആയിട്ട് മന്ത്രിയായിട്ട് ലൂട്ട് ചെയ്തു എന്നാണ് ജനങ്ങൾ പറയുന്നത്. അദ്ദേഹം ആരോഗ്യമന്ത്രിയായിരുന്നു. ഉള്ളാളിലെ ഹെൽത്ത് സെൻ്ററിൻ്റെ അവസ്ഥ എന്താ? ഒരു നല്ല ഗവൺമെൻറ് ആശുപത്രി ഇവിടെ ഉണ്ടോ? ഒരു ഫയർ സ്റ്റേഷൻ ഉണ്ടോ? ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടോ? ഇവിടെ തീരദേശത്തെ ജനങ്ങളാണ്, മത്സ്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾ. നല്ലൊരു മാർക്കറ്റ് ഉണ്ടോ? നമുക്ക് താലൂക്ക് വിധാനസഭ എല്ലാ സ്ഥലത്തും വലിയ ബിൽഡിങ്ങിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വികസനവും MLA ആയിട്ട് മന്ത്രിയായിട്ട് ഒരു വികസനം നടത്തിയിട്ടില്ല. എന്താ ഇദ്ദേഹം ഇവിടെ നടത്തിയത്? ഇവിടുത്തെ മുസ്ലിങ്ങളെ തമ്മിലടിപ്പിച്ചിട്ട് അധികാരം നിലനിർത്തുകയാണ് UT ഖാദർ ചെയ്തിട്ടുള്ളത്. ഞാനിന്ന് തീരദേശത്ത് പോയി. ആ കടലോര മക്കൾ പറയുന്നു, ഇവിടെ കടലിൽ കല്ലിടൽ എന്ന പേരിൽ അദ്ദേഹം കാശ് പോക്കറ്റിലാക്കുകയായിരുന്നു. അദ്ദേഹം അങ്ങ് വിദേശ രാജ്യങ്ങളിൽ കൊണ്ട് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു. അതുകൊണ്ട് ഈ ഉള്ളാള് മണ്ഡലത്തിലെ ഈ മാംഗ്ലൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ജനങ്ങൾ BJPക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്ത് ഇവിടെ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കും. ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥി താമര ചിഹ്നത്തിൽ വിജയിക്കും. വളരെ വിനയാന്യതനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി.
ജനങ്ങളിടയിൽ വെള്ളത്തിലെ മത്സ്യത്തെ പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തെ നല്ല ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് ഇവിടുത്തെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. BJP is determined to make Karnataka top state. BJP is resolved to make Karnataka manufacturing superpower. ഇതാണ് നരേന്ദ്രമോദിയുടെ എയിം. നരേന്ദ്രമോദി വന്നിട്ട് പറഞ്ഞത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സ്റ്റേറ്റാക്കി മാറ്റും, മാനുഫാക്ചറിങ്ങിൻ്റെ സൂപ്പർ പവറാക്കി കർണാടകത്തെ മാറ്റും. ഇതാണ് നരേന്ദ്രമോദിയുടെ കർണാടകത്തിനെ കുറിച്ചുള്ള സ്വപ്നം. ഇവിടെ മോദിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ് കോൺഗ്രസ്. അവർക്കൊന്നും പറയാനില്ല. രാഹുൽ ഗാന്ധി പണ്ട് ചൗക്കിദാർ ചോർ ഹേ എന്ന് പറഞ്ഞു. സോണിയാഗാന്ധി മരണത്തിൻ്റെ വ്യാപാരി എന്ന് പറഞ്ഞു. ഇപ്പോൾ ഗാർഗെ അദ്ദേഹത്തെ വിഷപ്പാമ്പ് എന്ന് പറയുന്നു. ലോകം മുഴുവൻ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, എന്തിനേറെ പറയുന്നു, ഇസ്ലാമിക അറബിക് രാജ്യങ്ങൾ പോലും പരമോന്നത ബഹുമതി നൽകി ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ലോക നേതാവിനെ ഇവർ മരണത്തിന്റെ വ്യാപാരി എന്ന് വിളിക്കുന്നു, ചൗക്കിദാർ ചോർ എന്ന് വിളിക്കുന്നു, വിഷപ്പാമ്പ് എന്ന് വിളിക്കുന്നു. ഈ കർണാടകത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ശിവഭക്തരാണ്. ഇവിടുത്തെ ജനങ്ങൾ പറയുന്നു ശിവന്റെ കഴുത്തിലുള്ള പാമ്പ്. ഇവിടെ എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിന്റെ രാഷ്ട്രീയം വളരെ വളരെ പരിതാപകരമാണ്. ഇവിടെ BJP സൗത്ത് ഇന്ത്യയിലെ വലിയ ഒരു വിജയത്തിലേക്ക് പോവുകയാണ്. കർണാടക തെരഞ്ഞെടുപ്പ് വിജയം വരാനിരിക്കുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ മൂന്നാം വരവിനുള്ള ഒരു വിജയത്തിൻ്റെ തുടക്കമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഉള്ളാളത്തെ സാധാരണ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ മഹാഭൂരിപക്ഷം മുസ്ലിം വോട്ടർമാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നരേന്ദ്രമോദി വളരെ വളരെ ക്ലിയറാണ്. നരേന്ദ്രമോദിയുടെ മതം വികസനമാണ്. ഇവിടെ കോൺഗ്രസും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റും നടത്തുന്ന ഒരു പ്രചരണമുണ്ട്. സാരേ देश में ये दुष्प्रचार चल रहा है, BJP मुसलमान के खिलाफ है, यह झूठ है. BJP का आइडियोलॉजी हिंदू मुसलमान दोनों भारत माता की संतान है. ഇതാണ് നമ്മുടെ സ്ലോഗൻ, ഞങ്ങളുടെ സ്ലോഗൻ. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്. നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി നിലകൊള്ളുന്നത്. നിങ്ങൾ നോക്കൂ, കർണാടകത്തിലെ റോഡുകളുടെ വികസനം, നമ്മുടെ ഷിമോഗ ഉൾപ്പെടെയുള്ള എയർപോർട്ടുകൾ വന്നു, വന്ദേ ഭാരത് ട്രെയിൻ ഓടുന്നു. ഈ കർണാടകത്തെ ലോക ശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി സ്റ്റേറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ്. ആ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.